ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പഴയ ടെർമിനലിന് ഒമാൻ എയർപോർട്സ് കമ്പനി നിക്ഷേപാവസരം പ്രഖ്യാപിച്ചു. വാണിജ്യ ആവശ്യങ്ങൾക്കായി നവീകരിക്കാനും നിയന്ത്രിക്കാനുമാണ് അവസരം. ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ മാതൃക പിന്തുടരുന്ന പദ്ധതിയിൽ പ്രാദേശിക അന്താരാഷ്ട്ര കമ്പനികളെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. മയക്കുമരുന്ന് രാജ്യത്തേക്ക് കടത്താനുള്ള ശ്രമം റോയൽ ഒമാൻ പോലീസ് തടഞ്ഞു. കടൽ വഴി കടത്താൻ ശ്രമിച്ച മയക്കുമരുന്നുകളാണ് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് കോമ്പാക്റ്റിംഗ് ഡ്രഗ്സ് വിഭാഗം പിടികൂടിയത്. അതേസമയം മയക്കുമരുന്ന് തടയുന്നതിന് രാജ്യത്ത് ശക്തമായ പരിശോധന തുടരുകയാണ്. ദാഖ്ലിയ ഗവർണറേറ്റിലെ മനാഹ് വിലായത്തിൽ വീടിന് തീപിടിച്ചു. ജനവാസ മേഖലയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു തീപിടുത്തം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്നും സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. അഗ്നിശമന സേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകട കാരണം വ്യക്തമായിട്ടില്ല. കെട്ടിടത്തിന്റെ ഒരു ഭാഗം കത്തിനശിച്ചു. ഒമാൻ കാർഷിക ദിനം ആഘോഷിച്ചു. ഭക്ഷ്യസുരക്ഷയ്ക്കും ഹരിതവൽക്കരണത്തിനും ഊന്നൽ നൽകിയാണ് ഈ വർഷത്തെ കാർഷിക ദിനം വിവിധ ഗവർണറേറ്റുകൾ വ്യത്യസ്ത രീതിയിൽ ആഘോഷിച്ചത്. വിവിധ മന്ത്രാലയങ്ങളുമായി സഹകരിച്ച് സുൽത്താൻ ഖാബു സർവകലാശാല കാർഷിക മേഖലയിലെ രാജ്യത്തിന്റെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നു. കാർഷിക മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം 525 ദശലക്ഷം റിയാലിൽ എത്തിയത് ഒമാനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. രാജ്യത്തെ കാർഷിക മേഖല തുടർച്ചയായ വികസനം സാക്ഷ്യം വഹിക്കുകയാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഇടിയുന്നത് തുടരുന്നു. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം 84.07 താഴ്ന്നു. ഇതിനു പിന്നാലെ ഗൾഫ് കറൻസികളുമായുള്ള വിനിമയ നിരക്കിലെ ചാഞ്ചാട്ടവും തുടരുന്നു. ഇന്നലെ 218.1 രൂപയാണ് ഒരു റിയാലിന് ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. വരും ദിവസങ്ങളിൽ ഇന്ത്യൻ കറൻസിയുടെ മൂല്യം ഇനിയും കുറയുമെന്നാണ് സൂചന. രൂപയുടെ മൂല്യം ഇനിയും ഇടിയാതിരിക്കാൻ RBI ചില ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിലും മുൻ ദിവസങ്ങളിൽ നിന്നും കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടില്ല. ഇന്നലെ രാവിലെ 84.08 രൂപയായിരുന്നത് വൈകിട്ടായപ്പോഴേക്കും 84.07 മെച്ചപ്പെട്ടു. കഴിഞ്ഞ October 11 ഡോളറിനെതിരെ ഇന്ത്യൻ കറൻസിയുടെ മൂല്യം 84.1 കുറഞ്ഞിരുന്നു. US തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ രൂപയുടെ മൂല്യം തിങ്കളാഴ്ചയോടെ 84.2 രൂപയായി കുറയാൻ വരെ സാധ്യതയുണ്ട്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വിദേശ നിക്ഷേപത്തിന്റെ പുറത്തേക്കുള്ള ഒഴുക്ക് രൂപയുടെ മൂല്യത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ മാത്രം ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും $1,100 കോടി മൂല്യമുള്ള ഓഹരികളാണ് വിദേശ നിക്ഷേപകർ വിറ്റൊഴിച്ചത്. രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലുമെത്തി. $1 വില 83.295 രൂപയായി. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ രേഖപ്പെടുത്തിയ 83.29 രൂപ എന്നതായിരുന്നു ഡോളറിനെതിരെയുള്ള രൂപയുടെ ഏറ്റവും വലിയ ഇടിവ്. രൂപയുടെ മൂല്യം ഇടിയുകയും റെക്കോർഡ് വിനിമയ നിരക്ക് ലഭിക്കുകയും ചെയ്തതോടെ പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുന്നതും വർദ്ധിച്ചു. മലയാളികളടക്കമുള്ളവർ പണം അയക്കുന്നതിൽ വർധനവുണ്ടായതായി മണി എക്സ്ചേഞ്ചുകൾ അറിയിച്ചു. മാസത്തിലെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഉയർന്ന വിനിമയ നിരക്ക് ലഭിക്കുന്നത് പ്രവാസികൾക്ക് ആശ്വാസമാണ്. വരും ആഴ്ചകളിലും വിലയിടിവ് പ്രതീക്ഷിക്കാം. ചിലർ കടം വാങ്ങിയും പണം തരപ്പെടുത്തിയും നാട്ടിലേക്ക് അയക്കുന്നുണ്ട്. മൂല്യമിടിഞ്ഞതോടെ പാകിസ്ഥാനിലേക്കും ഫിലിപ്പീൻസിലേക്കും പണം അയക്കുന്നവരുടെ എണ്ണത്തിലും വൻ വർധനവ് രേഖപ്പെടുത്തുന്നു. ഒമാനിലെ ഓഡിറ്റിംഗ് മേഖലയിലും സ്വദേശിവൽക്കരണം ശക്തമാക്കാനൊരുങ്ങി അധികൃതർ. സർക്കാർ സ്ഥാപനങ്ങൾ, പൊതു ജോയിനിങ് സ്റ്റോക്ക് കമ്പനികൾ എന്നിവയുടെ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന എൻഗേജ്മെന്റ് ടീമുകളിൽ ഇനി സ്വദേശികളെ നിയമിക്കണമെന്ന് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി നിർദ്ദേശിച്ചു. അടുത്ത വർഷം ജാനുവരി മുതൽ ഈ നിർദ്ദേശം പ്രാബല്യത്തിൽ വരും. ഈ മേഖലകളിലായി 50% വരെ സ്വദേശികളെ നിയമിക്കാൻ എല്ലാ ഓഡിറ്റ് സ്ഥാപനങ്ങളോടും അധികൃതർ ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ തൊഴിൽ മന്ത്രാലയം നിർദ്ദേശിച്ച മറ്റ് സ്വദേശിവൽക്കരണ തോത് ഓഡിറ്റിംഗ് സ്ഥാപനങ്ങളുടെ മറ്റ് വകുപ്പുകളിലും ഉണ്ടായിരിക്കണം. മലയാളികൾ ഉൾപ്പെടെ തൊഴിലെടുക്കുന്ന ഈ മേഖലയിൽ കൂടി സ്വദേശിവൽക്കരണം വരുന്നത് തിരിച്ചടിയാകും. ഓഡിറ്റിംഗ് സ്ഥാപനങ്ങൾ നടത്തുന്നവരിലും നിരവധി പ്രവാസികളുണ്ട്. സ്വദേശിവൽക്കരണം കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ നടപടി.
കഴിഞ്ഞ മാസങ്ങളിൽ നിരവധി മേഖലകളിലാണ് ഒമാനികൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയത്. ഇതോടൊപ്പം 100-ൽ പരം തസ്തികകളിൽ വിദേശികൾക്ക് വിസ വിലക്കുകളും തുടരുന്നുണ്ട്. ഒമാനിൽ ചൂടുകാലം മാറി പതിയെ തണുപ്പിലേക്ക് നീങ്ങിത്തുടങ്ങിയതോടെ പുതിയ സീസണിലെ ശൈത്യകാല ക്യാമ്പിങ്ങിന് ഒരുങ്ങുകയാണ് രാജ്യത്തെ സ്വദേശികളും വിദേശികളും. ക്യാമ്പിംഗ് ടെന്റുകളും മറ്റ് സാധനങ്ങളും വിപണിയിൽ സുലഭമായി തുടങ്ങി. നവംബറിൽ ആരംഭിക്കുന്ന സീസൺ ഏപ്രിൽ വരെ നീണ്ടു നിൽക്കും. ഡിസംബർ ജനുവരി മാസങ്ങളിലാണ് വ്യാപകമായി ആളുകൾ ക്യാമ്പിങ്ങിന് ഇറങ്ങുന്നത്. ഉയർന്ന പ്രദേശങ്ങളിലും മരുഭൂമിയിലും കടൽ തീരങ്ങളിലും റിസോർട്ടുകളോട് ചേർന്നൊരുക്കുന്ന സൈറ്റുകളിലുമെല്ലാമാണ് ക്യാമ്പിങ്ങിനായി കൂടുതൽ പേർ തിരഞ്ഞെടുക്കുന്നത്. രാജ്യത്ത് ഗൾഫ് പൗരന്മാർ നടത്തുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളും തൊഴിലുകളും സംബന്ധിച്ച് UAE 2024 ഫെഡറൽ ലോ ഡിഗ്രി നമ്പർ 25 പുറപ്പെടുവിച്ചു. GCC സുപ്രീം കൗൺസിൽ തീരുമാനിക്കുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങളും തൊഴിലുകളും ഒഴികെയുള്ള രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളിലും തൊഴിലുകളിലും ഗൾഫ് പൗരന്മാരെ UAE പൗരന്മാർക്ക് സമാനമായി കണക്കാക്കണമെന്ന് നിയമം പറയുന്നു. UAE സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന GCC രാജ്യങ്ങളിലെ താമസക്കാർക്ക് ഇ വിസ നൽകുമെന്ന് UAE ഡിജിറ്റൽ സർക്കാർ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇ വിസ ലഭിക്കുന്നതിനും അപേക്ഷിക്കുന്നതിനും പാലിക്കേണ്ട 8 നിബന്ധനകളും അധികൃതർ വിശദമാക്കിയിട്ടുണ്ട്. കുവൈറ്റിൽ ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികളുടെയും കമ്പനികളുടെയും ചതിയിൽ വീഴാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നാണ് കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം എംബസി ലേബർ വിഭാഗം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത പുതുക്കിയ പട്ടികയിൽ ഇത്തരം തട്ടിപ്പുകാരായ 18 ഇന്ത്യൻ ഏജൻസികളുടെയും 160 കുവൈറ്റ് കമ്പനികളുടെയും പേരുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ 8 ഏജൻസികളും മുംബൈയിലെ 4 ഏജൻസികളും ഇതിൽ ഉൾപ്പെടുന്നു. കുവൈറ്റിലെ ജനറൽ ട്രേഡിംഗ്, കോൺട്രാക്ടിംഗ്, കാറ്ററിംഗ്, റെസ്റ്റോറൻറ്റുകൾ, മെഡിക്കൽ, ട്രാൻസ്പോർട്ടേഷൻ തുടങ്ങിയ മേഖലകളിലെ കമ്പനികളാണ് ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അൽമനാത് സ്റ്റാർ കമ്പനി ഫോർ ഡെലിവറിംഗ് കൺസ്യൂമർ ഓർഡേഴ്സ്, ഹുദ സെൻറ്റർ ഫോർ ഏർലി ലേണിംഗ് കമ്പനി ഫോർ മാനേജിംഗ് നഴ്സ് എന്നിവയും ഈ പട്ടികയിലുണ്ട്. പാസ്പോർട്ട് പിടിച്ചുവെക്കൽ, ശമ്പളം നൽകാതിരിക്കൽ, ശാരീരിക പീഡനം എന്നിവ പോലുള്ള പരാതികൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എംബസിയിൽ ലഭിക്കുന്ന പരാതികൾ ആദ്യം ബന്ധപ്പെട്ട കമ്പനികളുമായി ചർച്ച ചെയ്യുകയും പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ പരാതികൾ പരിഹരിക്കപ്പെടാതെ വന്നാൽ കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെടുകയും തൊഴിലാളികളോട് കോടതിയിൽ കേസ് കൊടുക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്യും. ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കമ്പനികളിലേക്ക് പുതിയ ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ എംബസി അനുവദിക്കില്ല. ഈ കമ്പനികൾക്ക് തൊഴിലാളി റിക്രൂട്ട്മെന്റിന് ഓൺലൈൻ മുഖേന അപേക്ഷിക്കാനുള്ള സംവിധാനത്തിൽ നിന്നും താൽക്കാലികമായി നിരോധിച്ചിരിക്കും. ഒരു കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്നതിന് മുമ്പ് വിപുലമായ അന്വേഷണം നടത്താറുണ്ട്. ഈ ബ്ലാക്ക് ലിസ്റ്റിൽ നിന്നും പുറത്തുവരാൻ ആഗ്രഹിക്കുന്ന കമ്പനികൾ കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുടെ അനുകൂല റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനായി അവർ മുമ്പ് ചെയ്ത തെറ്റുകൾ പൂർണ്ണമായും പരിഹരിച്ചിരിക്കണം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.